ഏത് ഫ്ലാറ്റ് നിന്ന് വന്നിരിക്കുന്നത്? 401. അവിടെ നീ ആരെങ്കിലും കണ്ടോ? അത് അവിടെ ഒരുത്തും ബെഡിന്റെ താഴെ ഉണ്ടായിരുന്നു. അത് ഇവനാണോ? അത് ഇവനെ പോലെ ഉണ്ടായിരുന്നു. ശരി പോ. ഡെലിവറി ബോയ് വന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ച ഒരാളെ കൊന്നു കേസ് ഫയൽ ചെയ്യും. സിസിടിവി ഫുട്ടേജ് ഡെസ്ട്രോയ് ചെയ്യുകയാണ്. ആ കോൺസ്റ്റബിളിനെ കൊന്നതുകൊണ്ട് മൈര ഇനി നമ്മുടെ കൂടെ ഡീൽ ചെയ്യില്ല. നമുക്ക് തരാനുള്ള ബാലൻസ് 50 ലക്ഷം തന്നു. അതെടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് പോവാം. അതിന്റെ കൂടെ തന്നെ അവൾക്ക് വേണ്ടി കുക്ക് ചെയ്ത ഡ്രഗ്സ് നമുക്ക് തന്നെ എടുത്തോണ്ട് പോവാം. അത് പുറത്ത് വിട്ടാ ഈസി ആയിട്ട് രണ്ടു കൂടി ഇട്ടോടാ. എന്നിട്ട് വേറെ സ്ഥലത്ത് സെറ്റപ്പ് വെക്കാം. ക്ലീൻ ചെയ്യണം. നിനക്കത് അത്ര ഈസിയായ കാര്യമാണോ? എത്ര വൃത്തിയെങ്കിലും കുറച്ചുകൂടി കിട്ടിയാ മതി, പണി പാടും. എന്നാ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് അത്ര സമയമില്ല, മാക്സിമം ഒരു ദിവസമുള്ളൂ. കോൺസ്റ്റബിൾ അന്വേഷിച്ച് പോലീസുകാർ വരാൻ തുടങ്ങും. എടാ, ഇതൊക്കെ നല്ല ഐഡിയ തന്നെയാണ്. ഈ ഫ്ലാറ്റിൽ ഞാനുള്ള കാര്യം എല്ലാവർക്കും അറിയടാ. ഈ ഡെലിവറി ബോയോ കോൺസ്റ്റബിളോ ആരും തന്നെ ഞാനല്ലേ വാതിൽ തുറക്കണ്ടേ? എവിടേക്ക് ഓടിപ്പോയാലും എന്നെ തെരഞ്ഞ അവര് വരുവടാ. അപ്പൊ മേഡർ കേസും ചേർത്ത് ഡ്രഗ് കേസിലും കുടുങ്ങിയേക്കും. എങ്ങനെയാടാ? എടാ, വാട്ടർ, വെള്ളം വേണോ? 1 സെക്കൻഡ്. നീ ഞാൻ ജോലി ചെയ്യുന്ന കാര്യം നമ്മളല്ലാതെ വേറെ ആരും അറിയില്ല. അതുകൊണ്ട് നിന്നെ കൊന്ന ഈ ഡ്രഗ് കേസ് നിന്നോടൊപ്പം തന്നെ പൊയ്ക്കോളും. കോൺസ്റ്റബിളിനെ കൊന്നത് നീയാണോ അവളാണോ എന്നുള്ള കാര്യം എന്റെ പോലീസ് എന്നെ കണ്ടുപിടിച്ചോളും. എനിക്കത് മതി. ആരുടെ നിന്ന് രക്ഷപ്പെടാതെ എനിക്ക് രക്ഷപ്പെടാൻ. കാശും ഡ്രഗ്സും എടുത്തിട്ട് ഞാൻ അവിടെ നിന്ന് പോവാന്ന് വിചാരിച്ചു. പക്ഷെ നീ രക്ഷപ്പെട്ട് പോയത് കൊണ്ട് എന്റെ പ്ലാൻ ചെറുതായിട്ട് ഫ്ലോപ്പായി. നീ വീട്ടിലേക്കാണെന്ന് പോകുന്നെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് വന്നു. ആ ബാഗ് നിന്റെ അടുത്തുള്ളെന്ന് മനസ്സിലായി. പക്ഷെ ആ ക്യാഷ് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ട് ആ ക്യാഷ് മുഴുവനും തിരിച്ച് ഫ്ളാറ്റിലേക്ക് കൊണ്ടുപോകാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ നീ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറഞ്ഞു. എന്റെ സമയം വളരെ നന്നായിരുന്നു. ഞാൻ ബാഗിൽ വെച്ച സെൽഫോണിൽ കോൾ വന്നതുകൊണ്ട് മരിച്ചത് കോൺസ്റ്റബിൾ ആണെന്ന് അറിഞ്ഞ് നീ ഫ്ളാറ്റിലേക്ക് പോകുന്ന പറഞ്ഞ ഉടനെ എന്റെ ജോലി ഈസിയായി. ഞാൻ രവിയുടെ കാർ കൊണ്ടുവന്നത് കൊണ്ട് എൻട്രൻസിലെ വാച്ച്മാൻ കാർ നിർത്തിയില്ല. 401 പോയാ തീർച്ചയായിട്ടും നീ ആ ഫ്ളാറ്റിൽ നിന്നല്ല പുറത്തു വന്നെന്ന് നീ മനസ്സിലാക്കും. ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നു. പക്ഷെ ആ മുത്തശ്ശി ജീവനോട് ഉണ്ടാവുന്ന ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. അതിനുശേഷം നീ ആ ഫ്ളാറ്റ് കണ്ടുപിടിച്ചു. എൻ്റെ അടുത്തുണ്ടായിരുന്ന ചാവി വെച്ചാണ് ഞാൻ ഡോർ ഓപ്പൺ ചെയ്തത്. നിന്റെ പാക്കേജ് കിട്ടുമെന്ന് നീ പുറത്തു വരുമെന്ന് വിചാരിച്ചു. പക്ഷെ നീ മർഡർ സോൾവ് ചെയ്യുന്ന ജോലിയിൽ ഇറങ്ങി. അപ്പൊ തന്നെ നിന്നെ ഡൈവേർട്ട് ചെയ്യാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. വാടാ പോവാം. ഈ സെറ്റപ്പ് ഒക്കെ കാണുമ്പോ ഇതിന്റെ പിന്നിൽ വലിയ ഗ്യാങ് ഉള്ളതായിട്ടാ തോന്നുന്നത്. ഇവിടുന്ന് പോകണം വാടാ. പക്ഷെ നീ പോയില്ല. അപ്പോഴത്തേക്ക് അവളെ കിട്ടണേ ഇവനെ കിട്ടി. മൈരയ്ക്ക് ഞാൻ ആരാന്ന് അറിയാത്തത് കൊണ്ട് അവളെ കുടിക്കിട്ട് ഞാൻ രക്ഷപ്പെടാന്ന് കരുതി. രക്ഷപ്പെടാന്ന് വിചാരിച്ചു. പക്ഷെ ആ വീഡിയോ ഞാനൊന്നും പ്ലാൻ ചെയ്തല്ലാ ചെയ്തത്. ഐ വെന്റ് വിത്ത് ദ ഫ്ലോ. സിറ്റുവേഷൻ ഏറ്റവും റിയാക്ട് ചെയ്തു. ഒന്നിച്ച് ഉണ്ടുറങ്ങി ഒന്നിച്ച് കറങ്ങിയതല്ലടാ. അങ്ങനെയുള്ള ഞങ്ങളെ ചതിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വന്നടാ? ഒരുമിച്ച് ഉണ്ട് കിടന്നുറങ്ങിയോണ്ട് നിങ്ങൾ എന്റെ കൂടെ ജയിലിലേക്ക് വരുമോ? ഒരിക്കലും വരില്ലല്ലോ.
ഞാൻ ആരെയും ചതിക്കാനല്ല അങ്ങനെ ചെയ്തത്, എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. എന്റെ സ്ഥാനത്ത് നിങ്ങളെ ആളുകൾ ചെയ്യുള്ളൂ. കള്ളെന്ന് പറയുന്നത് അത് മോശമല്ല, അടിച്ചു മാറ്റലാ. നമ്മൾ ചെയ്യുന്നത് കറക്റ്റാണെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്ന വാക്കുകളാണത്. നീ ചെയ്യുന്നത് തെറ്റല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ഒരിക്കലും തെറ്റല്ല. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന എനിക്ക് നാണമില്ലേ? നിനക്കില്ലാത്ത നാണം എനിക്കെന്തിനാണ്? ആ മുത്തശ്ശി മരിച്ചോണ്ട് നീ കുടുങ്ങാതിരിക്കാൻ ട്രൈ ചെയ്തില്ലേ? ഞാനും അതല്ല ചെയ്തേ. അത് അറിയാതെ പറ്റി പോയതാ. നിന്നെ പോലെ മനഃപൂർവ്വം ചെയ്തതല്ല. എന്റെ തെറ്റ് മനസ്സിലായപ്പോ ഞാൻ പോലീസ് സ്റ്റേഷൻ പോവാൻ തയ്യാറായതാ. നീ പോയായിരുന്നോ? ആ പേടിച്ചിട്ട് അവിടെ നിന്ന് കളഞ്ഞില്ലേ? അതേപോലെ ഞാനും പേടിച്ച് അങ്ങനെയാണ് ചെയ്തത്. അപ്പൊ നീ രക്ഷപ്പെടാൻ വേണ്ടി എന്തും ചെയ്യോ? ഫ്രണ്ട്സ് ആയി ഞങ്ങളെ കൊടുക്കോ? ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ എന്താ അറിഞ്ഞിട്ട് വേണ്ടേ? വലിയ ഫ്രണ്ട്ഷിപ്പ്. ഞാൻ പണം ചേർത്ത് വെക്കാനാടാ നിങ്ങളുടെ കൂടെ ആ നാട്ടും പിടിച്ച സ്ഥലത്ത് ജീവിച്ചത്. ഒരേ വീട്ടിലിരുന്ന ഫ്രണ്ട്സ് ആവില്ല. ഓരോരുത്തരും മനസ്സിലാക്കിയാലേ ഫ്രണ്ട്സ് ആവാൻ പറ്റുള്ളൂ. എനിക്ക് ഇപ്പോഴാണ് മനസ്സിൽ നിങ്ങൾ എങ്ങനത്തെ ആളാണ്. അല്ലെങ്കിൽ നിന്നെ പോലെ ഡെലിവറി കൊടുക്കുമ്പോ കാശ് അടിക്കാന്ന് വിചാരിച്ചോ? ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് എന്റെ ബുദ്ധി ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? ഇതുകൊണ്ട് ആർക്ക് എന്താണ് പ്രയോജനം? സിഗരറ്റ് കാരണം ആർക്ക് എന്ത് പ്രയോജനമാണ്? ചെയ്തോണ്ടല്ലേ ഇരിക്കുന്ന വലിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. അപ്പൊ ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് എല്ലാവരുടെ ജീവിതം നശിക്കണമെന്നാണ് നീ പറയുന്നത്? ഞാൻ ആരോട് എടുക്കാൻ പറയുന്നില്ല. അതേപോലെ വീഡിയോ എടുത്ത് പോയി വിൽക്കുന്നില്ല. ഇതിനൊരു ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ഞാൻ സപ്ലൈ ചെയ്യുന്ന അത്രേ ഉള്ളൂ. ഇവരോട് എന്തിനാ സംസാരിക്കുന്നത്? നീ പോലീസിനെ വിളിക്ക്. വിളിച്ചിട്ട് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കോ. എന്നെ ജയിലിൽ വെച്ചിട്ട് നിങ്ങൾ സേഫ് ആയിരിക്കോ? ഈ കാര്യം നിങ്ങൾക്ക് അറിയില്ലെന്ന് പറഞ്ഞ പോലീസ് ആര് വിശ്വസിക്കൂടാ? ഒരു പക്ഷെ അവർ വിശ്വസിച്ചാലും നിങ്ങൾ രണ്ടുപേരും എന്റെ കൂട്ടാളികളാണ് പറഞ്ഞ് ഞാൻ അവര് വിശ്വസിപ്പിക്കും. സൈക്കോ നായേ, യു ബേൺ ഇൻ ഹെൽ. ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യലാതെ നിങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നടന്നതൊക്കെ നടന്നുപോയി. ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞു കേൾക്ക. ആ ഡ്രഗ്സും പണവും എടുത്തിട്ട് അതിൽ ഇവളെ കുടുക്കിയാൽ നമുക്ക് മൂന്നുപേർക്ക് രക്ഷപ്പെടാം. ശിവൻ പറഞ്ഞത് കേട്ട് ഞാൻ ഒരു തെറ്റ് ചെയ്തു. ഇപ്പൊ നീ പറയുന്ന കേട്ട് വീണ്ടും ഒരു തെറ്റ് ചെയ്യില്ല. ഇതിന് വേണ്ടിയില്ലേ നീ ഇത്രയൊക്കെ ചെയ്ത? ഇതൊക്കെ ഇല്ലാതായ നീ എന്ത് ചെയ്യണ? ഞാൻ പറഞ്ഞേക്കാം.